Never no stotram. Never stotram. Praise the Lord. Suprabhatam. Good morning. Good morning. So greetings to you in the name of our Lord Jesus Christ from Meghalaya. ദൈവനാമത്തിൽ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വന്ദനം ചെയ്യുന്നു. മേഘാലയയിൽ നിന്ന് ഞങ്ങൾ ദൈവത്തിന്റെ നാമത്തിൽ ഇവിടെ ആയിരിക്കുന്നു. And a short explanation about the song which we just sing. ഞങ്ങൾ കുറച്ചു മുന്നേ പാടിയ ആ ഒരു പാട്ടിനെ പറ്റി ചെറിയൊരു എക്സ്പ്ലനേഷൻ പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. The Lord thinks of me. That is the song which we just sing. ദൈവം എന്നെ പറ്റി ചിന്തിക്കുന്നു. അതാണ് ഞങ്ങൾ നേരത്തെ പാടിയ ആ പാട്ടിന്റെ അർത്ഥം. Even though we walk through the different kind of circumstances in our life, നമ്മൾ പല ദുഷ്കരമായ സാഹചര്യത്തിൽ കൂടി നമ്മുടെ ജീവിതത്തിൽ കൂടി കടന്നുപോയാലും but still God thinks of me. എന്നാലും ദൈവം നമ്മളെ പറ്റി ചിന്തിക്കുന്നു. So He always thinks of us. That is the meaning. അവൻ ദൈവം നമ്മളെ പറ്റി എപ്പോഴും കരുതുകയും നമ്മളെ പറ്റി ചിന്തിക്കുകയും ചെയ്യുന്നു. അതാണ് അതിന്റെ അർത്ഥം. You may face problems and difficulties in your life, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും എല്ലാം നേരിടും. but God always thinks of you. പക്ഷേ ദൈവം നമ്മളെ പറ്റി എപ്പോഴും കരുതുകയും ചിന്തിക്കുകയും ചെയ്യുന്നു. So praise God. ദൈവത്തിന് നന്ദി. So I'm going to start my testimony. Long story short. ഞാനിവിടെ എന്റെ സാക്ഷ്യം പറയാൻ ആഗ്രഹിക്കുന്നു. വലിയ കഥ ഞാൻ ചെറുതാക്കി പറയാനാണ് In the ആഗ്രഹിക്കുന്നത്. year 1994, 1994 I was get baptized ഞാൻ സ്നാനപ്പെടുകയുണ്ടായി. as a youth. ഞാൻ I was energetic, ഞാൻ യൂത്ത് ആയിരുന്നു. ഞാൻ എനർജറ്റിക് ആയിരുന്നു. lovely to serve the God. ദൈവത്തെ സേവിക്കാനായിട്ട് വളരെ ആഗ്രഹമുണ്ടായിരുന്നു. But later on, it goes on and slowly disappeared. പക്ഷേ പിന്നീട് അങ്ങോട്ട് ചെന്നപ്പോൾ അത് പയ്യെ പയ്യെ ഇല്ലാതാകുവാൻ തുടങ്ങി. Then in the year 2005, പിന്നെ 2005 the Lord called me ദൈവം എന്നെ വിളിച്ചു. to study in the Bible college. ബൈബിൾ കോളേജിൽ പഠിക്കുവാനായിട്ട് ദൈവം എനിക്ക് Then I came to study the Bible college in South India, that is Lakeview Bible College and Seminary in Chennai, Sri Prabhupada. ഞാൻ പഠിച്ചത് ലേക്ക് വ്യൂ ബൈബിൾ കോളേജിലാണ്. ചെന്നൈയിലാണ് ഞാൻ പഠിച്ചത്. Which is there situated at Irungutukottai Sipcot Industrial Park. Irungutukottai Sipcot Industrial Park. ഓക്കെ. That is in Chennai, okay. ചെന്നൈയിലാണ് അത് സിറ്റുവേറ്റ് ചെയ്തിരിക്കുന്നത്. Okay. So then I graduated on the 2008 4th of April. 2008 ഏപ്രിൽ 4 ഞാൻ അവിടെ നിന്ന് ഗ്രാജുവേറ്റ് ചെയ്യാനിടയായി. Then after that I went home, and by the month of May I was ordained. Month of May. I was ordained. Yes, ordained. മെയ് മാസം ആയപ്പോഴത്തേക്ക് Ordained. You know? Ordained. Pastor. മെയ് മാസം ആയപ്പോഴത്തേക്ക് എനിക്ക് പാസ്റ്ററായിട്ട് ഓർഡിനേഷൻ കിട്ടി. And then what happened by the month of June? ജൂൺ മാസം ആയപ്പോൾ I was bedridden. Bedridden meaning bed sickness. Okay? ജൂൺ മാസം ആയപ്പോഴത്തേക്ക് ഞാൻ രോഗത്താൽ അകപ്പെട്ട് വീട്ടിൽ തന്നെയായി. Then I was taken to the hospital. എന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. And I was there maybe 7 days. ഞാൻ അവിടെ ഏകദേശം ഒരു 7 ദിവസമായിരുന്നു. In coma. കോമ സ്റ്റേജിലായിരുന്നു. I don't know anything. എനിക്കൊന്നും അറിയുകയില്ല. And when I resense the gain in my life, ഞാൻ എൻ്റെ ജീവിതത്തെ നേട്ടങ്ങളെ പറ്റി I see myself that I'm wearing blue clothes with all white clothes. ഞാൻ കാണുവാനിടയായി. ഞാൻ മൊത്തം നീല വസ്ത്രവും വെള്ള വസ്ത്രവും ധരിച്ചിരിക്കുന്നതായി കാണുവാനിടയായി. I'm wearing blue clothes and many girls wearing white clothes. ഞാൻ നീല വസ്ത്രം ധരിച്ചിരിക്കുന്നതും ബാക്കിയുള്ള കുറെ സഹോദരിമാർ എന്റെ ചുറ്റും വെള്ള വസ്ത്രം ധരിച്ചിരിക്കുന്നതായി ഞാൻ കണ്ടു. And then I'm just thinking, where am I? ഞാൻ ആലോചിക്കുകയുണ്ടായി, ഞാനിപ്പോ എവിടെയാണ് നിൽക്കുന്നത്. Then slowly I came into sense
senses പിന്നെ ഞാൻ പയ്യെ എൻ്റെ സ്വയബോധത്തിലേക്ക് കടന്നു വന്നു. that I was in hospital. എനിക്ക് മനസ്സിലായി ഞാൻ ആശുപത്രിയിലായിരുന്നു. And those white cloth wearing girl and women are the nurses. ആ വെള്ള വസ്ത്രം ധരിച്ചിരുന്നവരെല്ലാവരും നേഴ്സുമാരാണെന്ന് എനിക്ക് മനസ്സിലാക്കുവാനിടയായി. And when I look at myself, ഞാൻ എന്നെ തന്നെ നോക്കിയപ്പോൾ lots of wires. കുറെ വയറുകൾ എന്റെ ദേഹത്തോട് ഇട്ടിരിക്കുന്നത് ഞാൻ And കണ്ടു. what happened to me? എനിക്ക് എന്നാ പറ്റി? And I'm thinking that I could not imagine myself that I'm full like a robot. ഞാൻ എന്നെ തന്നെ ഒരു റോബോട്ടായിട്ട് കാണുവാൻ തുടങ്ങി. You know, robots have different kind of wires. റോബോട്ടിന് പലതരത്തിലുള്ള വയർ അവരുടെ ദേഹത്തിൽ And ഉണ്ട്. myself in that condition. അതുപോലെ തന്നെ ഞാനും ആ ഒരു കണ്ടീഷനിലായിരുന്നു അവിടെ ആയിരുന്നത്. Then later on, പിന്നെ അത് കഴിഞ്ഞിട്ട് after 2-3 days, 2-3 ദിവസം കഴിഞ്ഞിട്ട് I was passed away. ഞാൻ മരിച്ചു പോകുവാനിടയായി. Then before I pass away, ഞാൻ മരിച്ചു പോകുന്നതിന് മുമ്പ് I know to pray to the Lord. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിച്ചു. Only one word. ഒരു വാക്ക്, Lord, ദൈവമേ, even though I am a sinner, ഞാൻ ഒരു പാപിയാകുന്നു എങ്കിലും please don't send me to hell. എന്നെ നരകത്തിലേക്ക് വിടരുത്. Then the Lord said to me, ദൈവം എന്നിട്ട് എന്നോട് പറഞ്ഞു, come my child, I will not send you to hell. ഞാൻ നിന്നെ നരകത്തിലേക്ക് ഇപ്പോൾ വിടുകയില്ല. Then he widened his hand, അവൻ അവന്റെ കരങ്ങൾ and I went and run to him. I went and run. ഞാൻ അവന്റെ അടുക്കിലേക്ക് ഓടിപ്പോയി. Then as soon as he embraced me, ദൈവം എന്നെ അന്നേരം കെട്ടിപ്പിടിക്കുവാനിടയായി. I realized again. ഞാൻ അന്നേരം പുനർജീവിക്കാൻ അല്ലെങ്കിൽ ജീവിതത്തിലേക്ക് തിരിച്ചു വരുവാൻ ഇടയായി. And then by that time, ആ സമയത്തേക്ക് I didn't surprise anything about myself. എനിക്ക് അതിൽ ഒരു അതിശയവും ഉണ്ടായില്ല. Because I know that the Lord already called me. കാരണം എനിക്ക് മനസ്സിലായി ദൈവം എന്നെ നേരത്തെ തന്നെ വിളിച്ചു. Then when I looked at my parents in the hospital, ഞാൻ എന്റെ മാതാപിതാക്കൾ ഹോസ്പിറ്റലിലായിരിക്കുന്ന എന്റെ മാതാപിതാക്കളെ നോക്കിയപ്പോൾ all of them are crying. എല്ലാവരും കരയുന്നതായിട്ട് ഞാൻ കണ്ടു. And the doctor are trying to push my chest. എന്റെ ഹൃദയത്തിൽ അവർ അമർത്തുകയുണ്ടായി. You know, left chest there is a heart. നമ്മുടെ ചെസ്റ്റിന്റെ ലെഫ്റ്റ് സൈഡിൽ ഒരു ഹാർട്ട് ഉണ്ട്. So they said that like a CPR. Okay, they give pumping my heart so that it will pump once again, so that I will realize. അവരെന്നെ ജീവിപ്പിക്കുവാനായിട്ട് എന്റെ ഹൃദയത്തിൽ അമർത്തിക്കൊണ്ട് CPR തരുവാൻ തുടങ്ങി. Praise to be God that He gave me a chance to live once again and encounter Him in that time. ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എനിക്ക് ഒരു പ്രാവശ്യം കൂടെ ദൈവത്തിന്റെ സന്നിധിയിലേക്ക് തിരിച്ചു വരുവാൻ ദൈവം എന്നെ സഹായിച്ചതിൽ ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. So from that moment, the Lord called me to save their people. ആ സമയം മുതൽ ദൈവം എന്നെ മറ്റുള്ളവരെ രക്ഷയിലേക്ക് നയിക്കുവാൻ ദൈവം എന്നെ സഹായിച്ചു. And the theme of our college is ഞങ്ങളുടെ കോളേജിന്റെ ഒരു തീം എന്ന് പറയുന്നത് to pass it on. മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുക, കൈമാറുക. Pass it on, giving to someone. Okay. So before I share a few thoughts from the theme, I will introduce my student. ഞാൻ എന്റെ ടീമിൽ നിന്ന് കൂടുതൽ കാര്യങ്ങൾ പറയുന്നതിന് മുമ്പേ ഞാൻ എന്റെ സ്റ്റുഡൻസിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. So in this time we have 7 students. Yes, 7. ഈ സമയം ഞങ്ങൾക്ക് 7 സ്റ്റുഡൻസ് ആണ് ഞങ്ങളുടെ കൂടെ ഉള്ളത്. But 3 of them went to Siliguri. പക്ഷേ 3 പേർ വേറെ സ്ഥലത്തായിരിക്കുന്നു. Siliguri, Siliguri. West Bengal. ഓക്കെ, വെസ്റ്റ് ബംഗാളിലായിരിക്കുന്നു. Okay. Then 4 of them come along with me to Kerala. 4 പേർ എന്റെ കൂടെ കേരളത്തിലേക്ക് കടന്നു വരാൻ ദൈവം സഹായിച്ചു. Okay. First of all, his name is Vanshambor Rani. ഇദ്ദേഹത്തിന്റെ പേര് വംശംബോർ റാണി എന്നാണ്. And the second one is Kemborlan Sotul. ഇദ്ദേഹത്തിന്റെ പേര് കെമ്പോർലാൻ ഷാട്ടോ. And the third one is Bandrak Borlan Harhit. ഇദ്ദേഹത്തിന്റെ പേര് ബൽറാം ബോർലാൻ. And the last but not the least, Felix on Okay. And my name is Morris.
എൻ്റെ പേര് മോറിസ് എന്നാണ്. I am a teacher. ഞാനൊരു അധ്യാപകനാണ്. I am a warden. ഞാൻ വാർഡനാണ്. I am a dean. ഞാൻ ഇവരെ നയിക്കുന്ന ഇവരുടെ ഒരു ഡീനാണ്. And I am a pastor in the church. അതുപോലെ തന്നെ ഞാൻ ഞങ്ങളുടെ ചർച്ചിലെ പാസ്റ്റർ കൂടെയാണ്. So multiple. അധികം കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് ദൈവം എന്നെ സഹായിക്കും. Okay, this is my third time in Kerala. കേരളത്തിൽ ഇതിന്റെ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞാൻ കടന്നു വരുന്നത്. And second time in Plogodu Church of Christ. രണ്ടാമത്തെ പ്രാവശ്യമാണ് ഈ പ്ലാമോട്. Last 3 years also we came here along with 6 students. കഴിഞ്ഞ വർഷവും ഞങ്ങൾ 6 സ്റ്റുഡൻസ് ആയിട്ട് ഇവിടെ കടന്നു വരാൻ ദൈവം സഹായിച്ചു. And we are here also the same as an internship or what we call as a cross-cultural ministry. ഞങ്ങൾ ഇവിടെ ഞങ്ങളുടെ ഇന്റേൺഷിപ്പ് അല്ലെങ്കിൽ ക്രോസ് കൾച്ചറൽ മിനിസ്ട്രിയുടെ ഭാഗമായിട്ടാണ് ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. And we have tasted a good food which prepared by pastor wife. ഞങ്ങൾക്ക് നല്ല ഭക്ഷണങ്ങളെ പാസ്റ്ററുടെ വൈഫ് ഉണ്ടാക്കി തരുവാൻ സഹായിച്ചു. Okay, and we taste the food which auntie has prepared. We went there. I forgot the name of the place. സൂസി ആന്റിയുടെ ഭവനത്തിൽ പോയപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾക്ക് നല്ല ഭക്ഷണങ്ങൾ തരുവാൻ സഹായിച്ചു. Okay, the theme of our college was taken from 2 Timothy chapter 2 verse 2. ഞങ്ങളുടെ കോളേജിന്റെ തീം എടുത്തിരിക്കുന്നത് 2 തിമോത്തി 2:2 നിന്നാണ്. Which says like this. ഇങ്ങനെ പറയുന്നു. This is the way God has. And the thing you have heard, okay, and the thing you have heard from me with many witnesses present, those 17 and trust to faithful men who will be able to teach other also. 2 തിമോത്തി 2:2 നമുക്കൊന്ന് വായിക്കാം. നീ പല സാക്ഷികളുടെ മുമ്പാകെ എന്നോട് കേട്ടതെല്ലാം മറ്റുള്ളവരെ ഉപദേശിപ്പാൻ സമർത്ഥരായ വിശ്വസ്ത മനുഷ്യരെ പരമേൽപ്പിക്കുക. This is the way that God had planned for the truth to spread throughout the earth. ഇങ്ങനെയാണ് നമ്മളിലൂടെ ദൈവം സത്യത്തെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനായിട്ട് ദൈവം പ്ലാൻ ചെയ്തിരിക്കുന്നത്. And Paul teach Timothy. പൗലോസ് തിമോത്തിയോട് പഠിപ്പിക്കുന്നത് in 2 Timothy chapter 1 verse 13. 2 തിമോത്തി 2:13 He said, "Hold firmly the pattern of sound word which you have heard from me, with faith and love which are in Christ Jesus." എന്നോട് കേട്ട പ്രത്യവചനം ഈ ക്രിസ്തുവിലുള്ള വിശ്വാസത്തിലും സ്നേഹത്തിലും മാതൃകയാക്കി കൊടുക്കുക. What Paul has taught പൗലോസ് പറഞ്ഞത് Timothy was the very truth of God. തിമോത്തി ദൈവത്തിന്റെ ഒരു നടത്തിപ്പായിരുന്നു. So Christ himself ക്രിസ്തു തന്നെ had taught Paul this truth. Teach ക്രിസ്തു തന്നെ ഈ സത്യം നമ്മളെ പഠിപ്പിക്കുവാൻ സഹായിച്ചു. So Timothy was not to make his own pattern or sequence. തിമോത്തി തന്നെയല്ല അദ്ദേഹത്തിന്റെ തന്നെ ഒരു പാറ്റേൺ ഉണ്ടാക്കിയത്. Of doctrines, yeah, the teaching of ടീച്ചിങ്ങിന്റെ പാറ്റേൺ ഉണ്ടാക്കിയത് തിമോത്തി തന്നെയല്ല. Neither are we or neither you. നമ്മളുമല്ല അതോ നമ്മളുമല്ല ഒരു ടീച്ചിങ്ങിന്റെ പാറ്റേൺ ഉണ്ടാക്കുന്നത്. So everyone should follow the pattern of God. എല്ലാവരും ദൈവത്തിന്റെ ആ ഒരു ടീച്ചിങ് പാറ്റേൺ ഫോളോ ചെയ്യണം. That has given once and for all. അത് നമുക്ക് എല്ലാവർക്കും വേണ്ടി അവൻ നൽകിയിരിക്കുന്നു. And if we preach and teach, we must continually consult with the pattern that God has given to us. നമ്മൾ മറ്റുള്ളവരെ പഠിപ്പിക്കുമ്പോൾ ദൈവം നമുക്ക് തന്നിരിക്കുന്ന ആ ഒരു പാറ്റേണിൽ തന്നെ നമ്മൾ മറ്റുള്ളവരെ വചനം പഠിപ്പിക്കണം. And build our ministry according to it. നമ്മുടെ മിനിസ്ട്രി അതനുസരിച്ച് നമ്മൾ കൊണ്ടുപോകണം. If we do not, നമ്മൾ അങ്ങനെ കൊണ്ടുപോയില്ല എങ്കിൽ we will make a wreck or break. അവൻ അത് ബ്രേക്ക് ചെയ്യാൻ അല്ലെങ്കിൽ
തടസ്സപ്പെടുത്തുവാനിടയാകും. of it in God's eyes. ദൈവത്തിന്റെ കണ്ണുകളിൽ However, എങ്ങനെയാണെങ്കിലും much we may seem to be successful in the eyes of men, നമ്മൾ മറ്റുള്ളവരുടെ കണ്ണിൽ ഒരു സക്സസ് ഒരു നല്ല രീതിക്കാണ് കാണുന്നതെങ്കിലും but not at all in the eyes of God. ദൈവത്തിന്റെ കണ്ണുകളിൽ അങ്ങനെ ആയിരിക്കണം എന്നില്ല. So Timothy was to teach other, തിമോത്തിയെ നമ്മളെ അല്ലെങ്കിൽ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത് and they in turn, അവര് തന്നെ, meaning that they in turn and you in turn, in turn, yes, TURN, in turn. അവര് നൽകുന്നത് They have to, what to say, share the word of God, ദൈവത്തിന്റെ വചനങ്ങളെ മറ്റുള്ളവരിലേക്ക് or what we പറഞ്ഞു call കൊടുക്കുക. as pass it on. അതെ, ദൈവത്തിന്റെ വചനങ്ങളെ നമുക്ക് മറ്റുള്ളവരിലേക്ക് പറഞ്ഞു കൊടുക്കുക അല്ലെങ്കിൽ നൽകി കൊടുക്കുക, So in കൈമാറുക. in concluding, meaning to end up. അവസാനിപ്പിക്കാനായിട്ട് ഞാൻ പറയുന്നു, You can look with me from Matthew chapter 28 verse 19 to 20. മത്തായി 28-ാം അധ്യായം 19-20 വാക്യത്തിൽ നമ്മൾ കാണുമ്പോൾ I hope you know this by heart. നമുക്ക് എല്ലാവർക്കും ഇത് മനഃപ്പാഠമായി It അറിയാമെന്ന് ഞാൻ says, വിശ്വസിക്കുന്നു. "Go therefore and make disciples of all nations, baptizing them in the name of the Father and of the Son and of the Holy Spirit, and teaching them to observe everything that I have commanded you. And see, I am with you always, even to the end of the age." Amen. മത്തായി 28-19-20 നമുക്ക് വായിക്കാം. വിശ്വസിക്കുന്നവരെ Yeah, Matthew 28 verse 19 and 20. Matthew 28, 19 and 20. Go into the world and preach the gospel. ആകയാൽ നിങ്ങൾ പുറപ്പെട്ട് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ സ്നാനം കഴിപ്പിച്ചു. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചതൊക്കെ പ്രമാണിപ്പാൻ തക്കവണ്ണം ഉദ്ദേശിച്ചും കൊണ്ട് സകല ജാതികളെയും ശിഷ്യന്മാരാക്കിക്കൊള്ളി. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ട് എന്നറിയി ചെയ്തു. So in verse 19 and 20, ഈ 19-20 വാക്യത്തിൽ Jesus commanded the disciple or his apostle ദൈവം യേശു അവരുടെ ശിഷ്യന്മാരോട് to do three things. 3 കാര്യങ്ങൾ ചെയ്യുവാനായിട്ടാണ് പറഞ്ഞത്. What is that things? To make disciple. ഒന്ന് ശിഷ്യന്മാരാക്കിക്കൊള്ളുക. Number 2, baptize. രണ്ടാമത്തെ കാര്യം And സ്നാനപ്പെടുത്തുക. number 3, teach those who become disciples. മറ്റുള്ളവരെ ദൈവത്തിലേക്ക് നയിക്കുക അല്ലെങ്കിൽ ദൈവത്തിന്റെ കാര്യങ്ങൾ പഠിപ്പിക്കുക, ശിഷ്യരാകുക. To do as they themselves had commanded by the Lord. അവരെ തന്നെ ദൈവത്തിലേക്ക് നയിക്കുന്നത് പോലെ തന്നെ ആക്കിക്കൊള്ളുക. May the grace of our Lord Jesus Christ be with you and all. Thank you. ദൈവത്തിന്റെ കൃപ കൊണ്ട് നമ്മളെല്ലാവരും അങ്ങനെ ചെയ്യുവാൻ സാധിക്കട്ടെ. നന്ദി. God bless you. Nandi. ദൈവം നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ.